Hi friends, welcome back my YouTube channel. സ്വന്തമായിട്ട് വാഹനമുള്ളവർ അറിഞ്ഞിരിക്കേണ്ടതും കയ്യിൽ കരുതേണ്ടതുമായ ഒരു പ്രൊഡക്റ്റാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. നമ്മൾ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരാണ് അല്ലേ? അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഒറ്റപ്പെട്ട പ്ലേസിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ചെന്നെത്തിയിട്ട് നമ്മുടെ കാറിലെ ടയറിൻ്റെ എയർ ഫുള്ളായിട്ട് നഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? അടുത്തെങ്ങാനും ഒരു വർക്ക്ഷോപ്പോ അതല്ലെങ്കിൽ പെട്രോൾ പമ്പോ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് 8ന്റെ പണി കിട്ടുക തന്നെ അല്ലേ? അങ്ങനെ ഒരിക്കൽ 8ന്റെ പണി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഏകദേശം 2 വർഷം മുമ്പ് ഞാനും എൻ്റെ ഫാമിലിയും ഒരു ദൂരയാത്ര പോകുന്ന സമയത്ത് രാത്രി ഏകദേശം ഒരു 11-11:30 മണിയായി കാണും. അങ്ങനെ പോകുന്ന സമയത്ത് സഡൻലി എൻ്റെ ഒരു ബാക്ക് സൈഡ് കാറിൻ്റെ ബാക്ക് സൈഡിലുള്ള ടയറിൻ്റെ കാറ്റ് പൂർണ്ണമായും നഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് ആ ഒരു കാർ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റാത്ത ഒരു സിറ്റുവേഷനിലായിരുന്നു. ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കാർ ഞാൻ സൈഡിലേക്ക് ഒതുക്കി. എന്നിട്ട് അവിടെ എങ്ങാനും ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ഹെൽപ്പ് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ എൻ്റെ നിർഭാഗ്യവശാൽ അവിടെ ആരും ഇല്ലായിരുന്നു. ഒരു ഒറ്റപ്പെട്ട പ്ലേസ് ആയിരുന്നു. ഇതിനുള്ള എന്തെങ്കിലും ഒരു പോംവൈ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് കണ്ടുപിടിച്ചിട്ടുണ്ടാവുമോ എന്ന് ഞാൻ അപ്പം ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ ഷോപ്പിലേക്ക് വന്നതിന് ശേഷം ഒരു വീക്ക് കഴിഞ്ഞതിന് ശേഷം MIയുടെ അതായത് റെഡ്മിയുടെ സെയിൽസ് മാനേജർ എൻ്റെ ഷോപ്പിലേക്ക് വന്നിട്ട് എന്നോട് പറഞ്ഞു, പുതിയൊരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്, അപ്പം അതൊന്ന് പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്ന് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റിനെയാണ് അന്ന് പരിചയപ്പെടുത്തി തന്നത്. അതായത് ഇതൊരു ഇലക്ട്രിക് എയർ പമ്പാണ്. യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിലെ ടയറിലെ കാറ്റ് പോവുകയാണെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എയർ ഫില്ല് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓക്കെ, ഇത് ഞാനിപ്പം യൂസ് ചെയ്യുന്ന ഒരു എയർ പമ്പാണ്. ഞാൻ ഏകദേശം 2 വർഷമായി ഈ ഒരു പമ്പ് യൂസ് ചെയ്യുന്നത്. ഇതിപ്പം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പാക്ക് ചെയ്ത് വെച്ചതേ ഉള്ളൂ. ഓക്കെ, ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. പിന്നെ അതുപോലെ ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കാറിലേക്ക് മാത്രമല്ല, അതായത് സ്കൂട്ടി, ബൈക്ക്, പിന്നെ ഫുട്ബോൾ, സൈക്കിൾ ഇതിനൊക്കെ എയർ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ അതിൻ്റേതായ കണക്റ്റും കാര്യങ്ങളും വരുന്നുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ വാല്യൂ എത്രത്തോളം വലുതാണ് എന്ന് എനിക്ക് അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ അപ്പോൾ തന്നെ വാങ്ങി കയ്യിലൊന്ന് വെച്ചത്. ഓക്കെ, ഇതാണ് അതിൻ്റെ ക്യാബിൾ. പിന്നെ അതുപോലെ ഇത് ഈ ഒരു സാധനം ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാഗാണ്. പിന്നെ അതുപോലെ ഇവിടെ ഒരു സ്റ്റോറ് മറ്റേ കണക്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസും കൂടിയുണ്ട്. ഓക്കെ, നമുക്ക് ഏതായാലും ഈ ഒരു പ്രൊഡക്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, ഇതിലിപ്പം അതായത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ്, അതായത് ഇതിൻ്റെ താഴത്തെ ഭാഗത്ത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൽ 2000 mAh ഒരു ബാറ്ററി ബാക്കപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ അതുപോലെ നമുക്ക് ഇത് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നും ഓൺ സൈഡിൽ നിന്നും ഇത് റിമൂവ് ചെയ്താൽ ഡിസ്പ്ലേ ഓണായി വരും. പിന്നെ അതുപോലെ ഇതിപ്പം സ്കൂട്ടറിനാണെങ്കിൽ ഈ ഒരു മോഡ് ബട്ടൺ പ്രസ് ചെയ്താൽ സൈക്കിള്, സ്കൂട്ടർ, അതുപോലെ കാറ്, ഫുട്ബോൾ ഇങ്ങനെ ഓരോ മോഡ് വരും. അപ്പോൾ നമുക്ക് ഏതിനാണോ വേണ്ടത് അത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എയർ ഫ്ലോ ചെയ്യാം. എയർ ഫ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ മിഡിലുള്ള ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യാം. ഓക്കെ, ഞാനിപ്പം എൻ്റെ സ്കൂട്ടിയിലേക്ക് ഒന്ന് എയർ ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സ്കൂട്ടറിൻ്റെ ആ ഒരു മോഡ് സെലക്ട് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു സ്കൂട്ടറിൻ്റെ ആ ഒരു ട്യൂബുള്ള ഭാഗത്തേക്ക് ഇതൊന്ന് കണക്ട് ചെയ്തിട്ട് എന്നിട്ട് ഓക്കെ മിഡിലുള്ള ആ ഒരു ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്താൽ നമുക്ക് ആ ഒരു എയർ ഈ പ്രൊഡക്റ്റ് വേണം എന്നുള്ളവർ എൻ്റെ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ MRP റേറ്റ് എന്ന് പറയുന്നത് 3499 രൂപയാണ്. പക്ഷേ ഇത് ഓൺലൈനിലൊക്കെ 2600 രൂപയൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് ഓൺലൈനിൽ വരുന്നത്. പക്ഷേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഇത് വെറും 2300 രൂപയ്ക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ മൊബൈൽ നമ്പർ 9633314442. ഓക്കെ, അതുപോലെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. താങ്ക്